السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف رسل الله وعلى آله وصحبه الفائزين برضا الله، أما بعد. الصلاة والسلام عليك يا سيدنا يا رسول الله صلى الله عليه وسلم. الصلاة والسلام عليك يا سيدنا يا حبيب الله صلى الله عليه وسلم. الصلاة والسلام عليك يا سيدنا يا خير خلق الله صلى الله عليه وسلم. خذ بأيدينا قلت حيلتنا، أعطنا أمورنا، أدركنا يا رسول الله صلى الله عليه وسلم. يا رحمة الله، إني خائف وجل، يا نعمة الله، إني مفلس آني، وليس لي عمل نلقى العليم به سوى محبتك العظمى وإيماني. فمبلغ العلم فيه أنه بشر وأنه خير خلق الله كلهم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. الرحم الرحيم يا الملك الجبار يا الله، നിൻ്റെ ഫളൽ കൊണ്ട് റഹ്മത്തുല്ലിൽ ആലമീൻ അഷ്റഫുൽ ഖൽഖ് ഉപ്പാപ്പ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അഷ്റഫുണ്ട്. നീ പൊരുത്തപ്പെട്ട സ്വാലഹീങ്ങൾക്കുണ്ട്. ഇന്നുവരെ ഞങ്ങളിലും ഞങ്ങളുടെ സ്നേഹികളിലും ഈ മഹത്തായ പരിപാടി ഇവിടെ സംഘടിപ്പിച്ച് ആര് സഹായിച്ച് സഹകരിച്ച് ദ്വാരക്കാനേൽപ്പിച്ചവരുണ്ടോ? ബായാറ് സ്വലാത്തിലും കാടാമ്പുഴ ജാറത്തുങ്ങൽ സ്വലാത്ത് മജ്ലിസ് ഉൾപ്പെടെ അഹ്ലു സുന്നയുടെ ഞങ്ങളുടെ സംരംഭങ്ങളുമായി സഹകാരികളായ സ്നേഹികളായ ദ്വാരക്കാൻ കടപ്പെട്ട ലോകമെമ്പാടുമുള്ള ഇഷ്ടജനങ്ങൾ, എല്ലാ തെറ്റുകുറ്റങ്ങൾ ഞങ്ങൾക്കും അവർക്കും മാപ്പാക്കണം റഹ്മാനെ. മാരകമായ ക്യാൻസർ ഉൾപ്പെടെ വിവിധ രോഗങ്ങളാൽ വിഷമിക്കുന്നവർ ഞങ്ങളിലും പറയപ്പെട്ടവരിലുമുണ്ട്. എല്ലാ രോഗങ്ങളും നീ സുഖപ്പെടുത്തണം അല്ലാഹ്. കടങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്, എല്ലാ കടങ്ങളും നീ വെട്ടിത്തരണം അല്ലാഹ്. ആ ഹക്കുകളോടെ ഞങ്ങളിൽ ഒരാളെയും മൗത്താക്കല്ല റബ്ബേ, ഒരാളെ മുമ്പിലും ഞങ്ങളെ വഷളാക്കല്ല അല്ലാഹ്. ഞങ്ങളെ ശത്രുക്കളെ മുമ്പിൽ ഐബാക്കല്ല റഹ്മാനെ. ആര് ഞങ്ങളെ കൈവെടിഞ്ഞാലും റബ്ബാകുന്ന നീ ഞങ്ങളെ കൈവടിയല്ല അല്ലാഹ്. വഫാത്തായ അഭിവന്യ പിതാവ് സയ്യിദ് അബ്ദുൽ ഖാദിർ കുഞ്ഞിത്തങ്ങൾ അൽ ബുഖാരി ഉൾപ്പെടെ ആര് ഈ അടുത്തും മറ്റുമായി ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞിട്ടുണ്ടോ, ദറജ ഉയർത്തണം അല്ലാഹ്. ഖബറിനെ സന്തോഷത്തിലാക്കണം റഹ്മാനെ. ഞങ്ങളെയും അവരെയും സകല മുഹബ്ബീങ്ങളെയും നിന്റെ സ്വാലഹീങ്ങളെ ജിവാറിൽ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടിത്തരണം അല്ലാഹ്. ബഹുമാനമുള്ള പണ്ഡിതന്മാരെ, മാന്യ സഹോദര സഹോദരിമാരെ, പ്രസംഗിക്കുന്നില്ല. വളരെ നേരത്തെ എത്തിയത്, 10 മണി വരെ ഇവിടെ പെർമിഷനുള്ളൂ. 10 മണി കഴിഞ്ഞാൽ ഒരു മിനിറ്റ് പോലും വൈകാൻ പറ്റില്ല എന്ന് സംഘാടകർ അറിയിച്ചത് കൊണ്ടാണ് ഇത്ര നേരത്തെ എത്തിയത്. ഏതായിരുന്നാലും 10 മണിയാകുമ്പോഴേക്ക് നമ്മുടെ പരിപാടി അവസാനിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ദീർഘമായി സംസാരിക്കുന്നില്ല. ഇവിടെ നടന്നു വരുന്ന സ്വലാത്ത് മജ്ലിസിൻ്റെ വാർഷികം സംഘടിപ്പിച്ചിട്ടാണ് ഈ സദസ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. റഹ്മത്തുല്ലിൽ ആലമീൻ
അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലാൻ ആജ്ഞയുള്ള ആയത്ത് അവതരിച്ച അഹ്സാബ് സൂറത്തിലെ ആയത്ത് അവതരിച്ച വിശുദ്ധ മാസമാണ് പരിശുദ്ധ ശഅബാൻ. വശഅബാനു ഷഹരി, ശഅബാൻ എൻ്റെ മാസം എന്ന നിലക്കാണ് തങ്ങൾ ഈ മാസത്തിനെ നമുക്ക് വിവരിച്ച് തന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെ പറയുന്നതിൽ ധാരാളം ആ നിലക്ക് പറയാൻ കാരണങ്ങൾ ധാരാളമുണ്ട്, ഞാനത് വിശദീകരിക്കുന്നില്ല. ഏതായിരുന്നാലും ഒരാൾ നബി സല്ലി നമുക്ക് പറയാം, ഇതാഅതുല്ലി അംരിഹി വത്തിബാഉല്ലി ഫിഅലിഹി, അല്ലാഹുവിന് വഴിപ്പെടലോടുകൂടെ അല്ലാഹുവിൻ്റെ പ്രവർത്തനത്തെ പിന്തുടരുകയും ചെയ്യുക എന്ന വിഷയം സ്വലാത്തിനുള്ളതിനാൽ, കമാ ഖാല തആല, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലന്‍ നബി, യാ അയ്യുഹല്ലദീന ആമനു സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. വിശ്വാസി ജനങ്ങളോട് അല്ലാഹു നിർവഹിച്ച വിഷയം ചെയ്യാൻ കൽപ്പനയുള്ള വലിയ ബഹുമാനമുള്ള ഒന്നാണ് അസ്സലാത്തു അലന്‍ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് സ്വലാത്ത് കൊണ്ട് പരിഹരിക്കാത്ത വിഷയങ്ങളില്ല, സുഖപ്പെടാത്ത രോഗങ്ങളില്ല, നേടിയെടുക്കാനാവാത്ത കാര്യങ്ങളില്ല, തീരാത്ത ദുഃഖങ്ങളില്ല, വീടാത്ത കടങ്ങളില്ല, ദുനിയാവിലെ അഹ്റത്തിലെ സകലമാന പ്രശ്നങ്ങൾക്കും പരിഹാരം. ഇദം യക്ഫീക ഹമ്മുദ്ദുനിയാ വഹമ്മുൽ ആഖിറ. സ്വലാത്ത് വർദ്ധിപ്പിച്ചു ചെല്ലാൻ അനുമതി ചോദിച്ച ശിഷ്യരായ ഉബൈ ഇബ്നു കഅബ് തങ്ങളോട് തങ്ങൾ ഇങ്ങനെ മറുപടി പറയാണ്, ഫയൻസിത്ത ഫഹുവ ഖൈറുൽ ലക, നിനക്ക് വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞാൽ നല്ലതാണ്. പിന്നെയും ചോദിക്കുന്നു, അപ്പോഴും പറയുന്നു വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞാൽ നല്ലതാണ്. അവസാനം ചോദിച്ച സുഹാബി തങ്ങളോട് പറയുകയാണ്, എന്നാൽ യാ റസൂലല്ലാഹ്, എൻ്റെ ജീവിതത്തിലെ ഫറളായ അഅ്മാലുകൾ കഴിഞ്ഞാൽ ബാക്കിയുള്ള മുഴുവൻ സമയവും ഞാൻ തങ്ങൾക്ക് വേണ്ടി സ്വലാത്ത് ചൊല്ലാൻ, അവിടത്തേക്ക് സലാം പറയാൻ തീരുമാനിച്ചു കഴിഞ്ഞു, ഉറപ്പിച്ചു കഴിഞ്ഞു, പ്രതിജ്ഞ ചെയ്തു കഴിഞ്ഞു. റഹ്മത്തുല്ലിൽ ആലമീനായ തങ്ങളുടെ മറുപടി വന്നു, മോനെ ഉബയ്യേ, ഇദം യക്ഫീക ഹമ്മുദ്ദുനിയാ വഹമ്മുൽ ആഖിറാ, നിങ്ങളെ ദുനിയാവിലെ ആഖിറത്തിലെ എന്തെല്ലാം വിഷമങ്ങളുണ്ടോ, ഏതെല്ലാം പ്രയാസങ്ങളുണ്ടോ, മുഴു പ്രശ്നത്തിനും പരിഹാരമാണ് തങ്ങളെ സ്വലാത്തുന്ന അവിടെന്ന് പറയുകയാണ്. അതുകൊണ്ടല്ലേ നിങ്ങൾ നോക്ക്, ഇന്നലെ അല്ല മിനിഞ്ഞാന്ന് ബായാറ് സ്വലാത്തായിരുന്നു. ബായാറ് സ്വലാത്തിൽ ഓരോ മാസവും ഇന്നലെ മിനിഞ്ഞാന്നത്തെ സ്വലാത്ത് കഴിഞ്ഞപ്പോ സുബഹാനജല്ല, ബായാറ് നാടിനുൾക്കൊള്ളാൻ പറ്റാതെ ആ നാട് മുഴുവനും ജനങ്ങളെ കൊണ്ട് നിറഞ്ഞു കവിഞ്ഞ് വാഹനങ്ങൾ മുഴുവനും കിലോമീറ്ററുകളോളം
ആ നാട് പരിസര നാടുകളിലെ ഗ്രൗണ്ടുകൾ മുഴുവനും വാഹനങ്ങൾ പാർക്ക് ചെയ്തിട്ട് റോട്ടിലൂടെ കിലോമീറ്ററുകളോളം രണ്ട് സൈഡിലും അതാ വാഹനം പാർക്ക് ചെയ്യുകയാണ്. കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നും ഇന്ത്യ രാജ്യത്തിൻ്റെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും ഗൾഫ് നാട്ടിൽ നിന്നുൾപ്പെടെ ഒരൊറ്റ സ്വലാത്തും മുടക്കാതെ നേരെ കാലിക്കറ്റ് എയർപോർട്ടിൽ ഇറങ്ങിയിട്ട്, നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ ഇറങ്ങിയിട്ട്, ബജ്പ എയർപോർട്ടിൽ ഇറങ്ങിയിട്ട്, ബാംഗ്ലൂർ എയർപോർട്ടിൽ ഇറങ്ങിയിട്ട് അവർ ബായാറ് സ്വലാത്തിന് വരികയാണ്. സ്വലാത്ത് കഴിഞ്ഞ് വീണ്ടും ജോലി സ്ഥലത്തേക്ക് മടങ്ങുകയാണ്. ലക്ഷക്കണക്കിന് ആളുകൾ ബായാറിലേക്ക് സ്വലാത്ത് മജ്ലിസിന് വേണ്ടി ഒഴുകിയെത്തുന്നത് എന്താണ്? മംഗലാപുരത്തെ എ ജെ ഹോസ്പിറ്റലിൽ നിന്ന്, ഇന്ത്യന ഹോസ്പിറ്റലിൽ നിന്ന്, ഫാദർമുല്ല ഹോസ്പിറ്റലിൽ നിന്ന്, യൂണിറ്റ് ഹോസ്പിറ്റലിൽ നിന്ന്, ഹൈലാൻഡ് ഹോസ്പിറ്റലിൽ നിന്ന്, മണിപ്പാൽ ഹോസ്പിറ്റലിൽ നിന്ന്, അതാ വലിയ വലിയ ക്യാൻസർ അടക്കം രോഗങ്ങൾ ബാധിച്ച അഡ്മിറ്റിലുള്ള രോഗികൾ ഓക്സിജനിലും അതേ മൂത്രത്തിനും മൂക്കിനൊക്കെ പൈപ്പിട്ടിട്ട് ആ സക്കറാത്തിൻ്റെ അവസ്ഥയിൽ ആംബുലൻസിലുമല്ലാതെയും ബായാറ് സ്വലാത്തിലേക്ക് ഹിന്ദു ഡോക്ടർമാർ പോലും അനുമതി കൊടുത്ത് ഡിസ്ചാർജ് വാങ്ങിയിട്ട് അവർ സ്വലാത്തിലേക്ക് വരുന്നു. സ്വലാത്ത് കഴിഞ്ഞ് വീണ്ടും ഹോസ്പിറ്റലിൽ പോയിട്ട് അഡ്മിറ്റ് തുടരുകയാണ്. എന്താണ് വിഷയം? എൻ്റെ നാട്ടിലെ കാടാമ്പുഴ ജാറത്തുങ്ങലും ആ നിലക്ക് 10,000-ആളുകൾ തിങ്ങി നിറഞ്ഞ് 10,000-ആളുകൾ സമ്മേളിച്ചുകൊണ്ട് കാടാമ്പുഴയിൽ സ്വലാത്ത് നടക്കുമ്പോഴും അതാ എത്രയോ ആംബുലൻസിൽ വലിയ വലിയ രോഗികൾ വന്നെത്തുകയാണ്. എന്താണ് കാര്യമെന്നറിയോ? വലിയ വലിയ മാരകമായ ബ്ലഡ് ക്യാൻസറും ബ്രെയിൻ ട്യൂമറും പിടിപെട്ടിട്ട് ഇന്ത്യയിലെ ക്യാൻസർ രോഗ വിദഗ്ധന്മാരായ ഡോക്ടർമാർ ഇത് 4th stage കഴിഞ്ഞ് മെഡിസിനില്ലെന്ന് പറഞ്ഞ് റിജക്റ്റ് ചെയ്തിട്ട് മയ്യത്ത് പോലെ താങ്ങിയെടുത്ത് ശ്വാസത്തിൻ്റെ മെടിപ്പ് മാത്രം ബാക്കി നിൽക്കുന്ന അവസ്ഥയിൽ വരുന്ന രോഗികൾ ഉപ്പാപ്പ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് അല്ലാഹ് സുഖപ്പെടുത്തുന്നു. കാഴ്ചയില്ലാത്തവർക്ക് അല്ലാഹ് കാഴ്ച നൽകുകയാണ്. നടക്കാത്ത 10, 11, 12 വയസ്സ് വരെ ജന്മന നടക്കാത്ത കുട്ടികളെ അല്ലാഹു നടത്തുകയാണ്. കൈകാലുകളടക്കം മുറിച്ചു മാറ്റാനും മജ്ജകിഡ്നി ഉൾപ്പെടെ മാറ്റിവെക്കാൻ പറഞ്ഞവരും റഹ്മത്തുല്ലിൽ ആലമീൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വലാത്തിൻ്റെ ഷറഫ് കൊണ്ട് മാറ്റിവെക്കാതെ, അവയവങ്ങൾ മാറ്റിവെക്കാതെ, മുറിച്ചു മാറ്റാതെ, ഓപ്പറേഷൻ ഇല്ലാതെ അല്ലാഹ് സുഖപ്പെടുത്തുകയാണ്. 10, 25, 30 വർഷമായി കല്യാണം കഴിച്ചു മക്കളുണ്ടാവാൻ കാണാത്ത ഡോക്ടർമാരില്ല, ചെയ്യാത്ത ചികിത്സകളില്ല, വൈദ്യലോകം വിധിയെഴുതി നിങ്ങൾക്ക് മക്കളുണ്ടാവില്ല. വേദനിക്കുന്ന കൽബുമായി ബായാർ സ്വലാത്തിന് വന്നെത്തിയിട്ട് ആയിരങ്ങൾക്ക് 10,000-ങ്ങൾക്ക് അല്ലാഹു മക്കളെ നൽകിയില്ലയോ? ഇതുപോലുള്ള 10,000-ന് വിഷയങ്ങൾ ജനജീവിതത്തിൽ പച്ചയായി വ്യക്തമായി ബോധ്യമുള്ളത് കൊണ്ടാണ് ഇന്ന് ലോകരാഷ്ട്രങ്ങളിൽ നിന്ന് നമ്മുടെ പ്രവാസികളായ സ്നേഹിതന്മാരുൾപ്പെടെ ഒരു സ്വലാത്തും മുടക്കാതെ ഇന്ത്യ രാജ്യത്തിൻ്റെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് ജനങ്ങൾ ബായാറിലേക്ക് ഒഴുകിയെത്തുന്നു. അത് ഉപ്പാപ്പ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വലാത്തിൻ്റെ പവറാണ് കേട്ടോ. സ്വലാത്തിന് അല്ലാഹ് കൊടുത്ത വലിയ ഷറഫാണ് കേട്ടോ. എന്നാൽ ഞാൻ ചോദിച്ചോട്ടെ മുസ്ലിമീങ്ങളെ, ഒരു മനുഷ്യനെ സംബന്ധിച്ച് ഏറ്റവും മാനസികമായി മനസ്സ് തളരുന്ന സമയം, ഏറ്റവും പേടിപ്പെടുത്തുന്ന ഭീതിപ്പെടുത്തുന്ന സമയം ക്യാൻസറാണെന്ന റിപ്പോർട്ട് കിട്ടിയിട്ട് കിഡ്നി രണ്ടും തകർന്നിട്ട് ഡയാലിസ് ബ്ലോക്കാണ്, കിഡ്നി മാറ്റിവെക്കണമെന്ന് പറയുമ്പോഴാണോ മാരകമായ ക്യാൻസറാണ് മരുന്നില്ലെന്ന് പറഞ്ഞ് നിങ്ങൾ ദൈവത്തോട് പറഞ്ഞു എന്ന് പറഞ്ഞ് കൈയൊഴിയുമ്പോഴാണോ? അല്ല, അല്ല. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഭീതിപ്പെടുത്തുന്ന മാനസികമായി തളരുന്ന സമയം അത് സക്കറാത്തിൻ്റെ ടൈമാണ് കേട്ടോ, മരണത്തിൻ്റെ വഖ്ത്താണ് കേട്ടോ. ആ വഖ്ത് ചിന്തിച്ച് മഹാന്മാർ
കിടന്നിട്ട് ഉറങ്ങിയില്ല, ഭക്ഷണം കഴിച്ചിട്ട് രുചിയറിഞ്ഞില്ല, കുടുംബജീവിതത്തിൽ സന്തോഷമറിഞ്ഞില്ല. ആ സകറാത്തിന്റെ ടൈം നമുക്കും വരാനുണ്ട് എന്ന ഓർമ്മയെപ്പോഴും നമുക്ക് വേണം. ആ സമയത്ത് റഹ്മത്തുല്ലിൽ ആലമീനായ തങ്ങളെ കണ്ട് തബസ്സുമിൽ അഹാദാ മുഹമ്മദുർ റസൂലുള്ളാ എന്ന് തബസ്സുമിൽ കലിമ ചൊല്ലിപ്പിരിയാൻ. സമയം 10 മണിയാകുമ്പോഴേക്ക് നിർത്താനുള്ളത് കൊണ്ട് ഞാൻ വാഴ്ന്നു ചുരുക്കുന്നു. അങ്ങനെ തബസ്സുമിലായി കലിമ ചൊല്ലിപ്പിരിയാൻ വേണ്ട, ബുദ്ധിമുട്ടാവണ്ട. എന്നാലും ഇൻഷാല്ലാ അതിനൊക്കെയുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരമാണ് സ്വലാത്ത് റഹ്മത്തുല്ലിൽ ആലമീൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലുള്ള സ്വലാത്ത്. അതുകൊണ്ട് ആവുന്നത്ര സ്വലാത്ത് വർദ്ധിപ്പിച്ച് ഈമാനോടെ തഖ്വയോടെ ഹറാമിൽ നിന്ന് വഴിമാറി സുന്നി പ്രസ്ഥാനത്തിൽ അടിയുറച്ച് ജീവിക്കാൻ നമുക്ക് സന്നദ്ധരാകണം. അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഇൻഷാ അല്ലാ ബായാറ് സ്വലാത്ത് മെയ് 11 ബായാറ് സ്വലാത്ത്. എൻ്റെ നാട്ടിലെ 10,000 പങ്കെടുക്കുന്ന കാടാമ്പുഴ ജാറത്തുങ്ങൾ സ്വലാത്ത് ഇൻഷാ അല്ലാ ഈ വരുന്ന മെയ് 7 തിങ്കളാഴ്ചയാണ് എന്നും ഓർമ്മപ്പെടുത്തി നിങ്ങളുടെ ഒക്കെ അകമഴിഞ്ഞ എല്ലാ സഹായ സഹകരണങ്ങളും ഈ മഹത്തായ മജ്ലിസിനോട് ഉണ്ടാകണം എന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തി മുഴുവൻ പുരുഷന്മാരും എഴുന്നേറ്റടുത്തേക്ക് വന്ന് ഇവിടെ പള്ളിയുടെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. മുകളിലേക്കുള്ള നിലയുടെ ബിൽഡിംഗ് നിർമ്മാണം ആവശ്യമാണ്. അതുപോലെ നമ്മുടെ പള്ളി ദർസ് ഇവിടെ പുനരാരംഭിക്കേണ്ടതുണ്ട്. അതിനൊക്കെ അകമഴിഞ്ഞ നിലക്ക് ഈ സംഘാടകരോട് നിങ്ങളുടെ എല്ലാ നിലയിലുള്ള സഹായ സഹകരണങ്ങളും ഉണ്ടാകണം എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തി നാം സ്വലാത്ത് ചൊല്ലി ദുആ ചെയ്ത് മജ്ലിസ് പൂർത്തിയാക്കുന്നു. അസ്തഗ്ഫിറുല്ലാഹൽ അളീം. أستغفر الله العظيم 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 جددوا إيمانكم ونوروا قلوبكم بقول لا إله إلا الله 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 إلا الله لا إله إلا الله محمد رسول الله صلى الله عليه وسلم يا حي يا قيوم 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 يا حي يا حي يا قيوم يا حي يا قيوم يا حي يا قيوم برحمتك نستعيذ يا الله اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم
اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. الصلاة والسلام عليك يا سيدنا يا رسول الله. وعلى آلك وأصحابك يا حبيب الله. اللهم صل على محمد يا ربي صل عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. وصل على جميع الأنبياء والمرسلين والحمد لله رب العالمين. الله ഞങ്ങളെ കബൂലാക്കണം റഹ്മാനെ. എന്ത് ഖൈറായ നിയ്യത്തോടെ ഈ മജ്ലിസിൽ എത്തിയവരുണ്ടോ നീ അത് പൂർത്തിയാക്കണം അല്ലാഹ്. ഏത് രോഗികളുണ്ടോ ശിഫ നൽകണം റഹ്മാൻ. എത്ര കടങ്ങളുണ്ടോ വീട്ടാൻ വഴി എളുപ്പമാക്കണം അല്ലാഹ്. മരണപ്പെട്ടവരുടെ ഖബറിനെ സന്തോഷത്തിലാക്കണം റഹ്മാൻ. ഒരുപാട് ആളുകൾ ദ്വാരക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്, ഇന്ന് പരക്കെ വ്യാപകമായി മുസ്ലിം ചെറുപ്പക്കാർ എന്ന് പറയുകയാണ്. ഈ സദസ്സിലും അങ്ങനെയുള്ള കുട്ടികളുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. ഞാൻ കഴിഞ്ഞ വായാറ് സ്വലാത്തിനും പിന്നെ ഞാനൊന്നും ശക്തമായി പറഞ്ഞിട്ടുണ്ട്, എല്ലാ സദസ്സിലും പറയാറുണ്ട്. ഇന്ന് പരിഷ്കാരത്തിൻ്റെ പേര് പറഞ്ഞ് മുസ്ലിം ചെറുപ്പക്കാരുടെ മുടിയുടെ കട്ടിങ്ങിൻ്റെ കോലം, ഹെയർ സ്റ്റൈൽ, ഈ മുൻവശം പൊക്കിയിട്ട്, മുന്നിൽ ഫ്രണ്ട് ഭാഗം മുടി കൂടുതൽ, ബാക്ക് സൈഡ് ചെറുതാക്കിയിട്ട്. ഞാൻ പറയുന്നു അത് മുസ്ലിമിന് പറ്റില്ല, അത് ഈമാനുള്ളവർക്ക് പറ്റില്ല, അത് മുസ്ലിമിൻ്റെ കോലല്ല, അത് കടുത്ത ഹറാമാണ്. ആ രൂപത്തിൽ മുടി കൊണ്ടാക്കുന്ന ആളുകളെ അള്ളാഹു ശപിച്ചു കഴിഞ്ഞു, മലായിക്കത്ത് ശപിച്ചു കഴിഞ്ഞു, സ്വാലിഹീങ്ങൾ മുഴുവനും ശപിച്ചു കഴിഞ്ഞു. അവരുടെ സമാധാനം അള്ളക്കെടുത്തി കളയും, അവരുടെ ബറക്കത്ത് അള്ളാഹു നീക്കിക്കളയും. ആ രൂപത്തിലെങ്ങാനും അറ്റാക്ക് ബാധിച്ചോ ആക്സിഡൻറ്റ് പറ്റിയോ ഏത് രൂപേണയോ പെടുന്നനെയോ മരണം സംഭവിച്ച് ഖബറിലേക്ക് പോകേണ്ടി വന്നാൽ, ഓ മുസ്ലിം ചെറുപ്പക്കാരാ, ഇത്രയും ശാപമേൽക്കേണ്ടി വന്ന നീ അള്ളാഹുവിൻ്റെ മലായിക്കത്തിൻ്റെ ശാപമേൽക്കേണ്ടി വന്ന അവസ്ഥയിൽ ഖബറിലേക്ക് യാത്ര പോകേണ്ടി വന്നാൽ നിന്റെ ഖബറിലെ അവസ്ഥ എന്താ? അള്ളാഹു കാത്തു സലാമത്താകട്ടെ. അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞ രൂപത്തിൽ, ചിലപ്പോൾ എല്ലാവർക്കും അത് അറിയില്ല, അതിൻ്റെ ഗൗരവം അറിയാതായിരിക്കും. ഇന്ന് ബാർബർ ഷോപ്പിൽ പോയാൽ ഈ ഹിന്ദിക്കാരാണല്ലോ, അവരിങ്ങനെ തന്നെ കട്ട് ചെയ്യാം. അപ്പൊ അതങ്ങനെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ മാറ്റി, ആരെങ്കിലുമൊക്കെ ആ രൂപത്തിൽ മുടിയാക്കിയ കുട്ടികളുണ്ടെങ്കിൽ, ഇന്നത്തെ പരിഷ്കാരികളായ മുസ്ലിം പെണ്ണുങ്ങൾ, മുസ്ലിം ഉമ്മമാർ, മുസ്ലിം പരിഷ്കാരികളായ യുവതികൾ, രണ്ടും മൂന്നും വയസ്സുള്ള ആൺകുട്ടികളെ പോലും ഈ രൂപേണ മുടി കട്ട് ചെയ്ത് വളർത്തുകയാണ്. ആ കുട്ടികളെ കൊണ്ട് നിങ്ങൾക്ക് പ്രയാസം വരും, അത് നിങ്ങൾ മനസ്സിലാക്കും. ഇന്ന് പരിഷ്കാരികളായിട്ട് മുസ്ലിം പെണ്ണ് കണ്ണിന്റെ പുരികം പ്ലക്ക് ചെയ്യുക, ഈമാനുള്ള പെണ്ണിന് പറ്റുമോ? അള്ളാഹുവിൽ വിശ്വസിക്കുന്ന, ഖുർആൻ അംഗീകരിക്കുന്ന, ഉപ്പാപ്പ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിക്കുന്ന,
ഒരൊറ്റ മുസ്ലിം പെണ്ണനും കണ്ണിന്റെ പുരികം പ്ലക്ക് ചെയ്യാൻ പറ്റില്ല. അഗ്നിന് മുഖത്ത് മേക്കപ്പ് നടത്തി, ടൈറ്റ് ഫിറ്റ് ബുർക്കയും ബോഡി ഷേപ്പ് പർദ്ദയും ശരീരത്തിന്റെ തുടിപ്പുകൾ എടുത്തു കാണിക്കുന്ന ബനിയൻ ഡ്രസ്സുകളും ധരിച്ചിട്ട് ഇന്ന് വാട്സപ്പും ഫേസ്ബുക്കും ഇന്റർനെറ്റും മിസ്കാളുകളും മെസ്സേജുകളും ദുരുപയോഗങ്ങൾ നടത്തിയിട്ട് കല്യാണം കഴിഞ്ഞവരും കഴിക്കാത്തവരും സ്കൂളിൽ പഠിക്കുന്നവരും കോളേജിൽ പഠിക്കുന്നവരും ഉൾപ്പെടെ അവിഹിത ബന്ധങ്ങളും ഹറാമിന്റെ സ്നേഹങ്ങളും വർദ്ധിപ്പിച്ച് വ്യഭിചാരം വർദ്ധിച്ച ഈ കാലഘട്ടം അതൊക്കെ നിർത്തൽ ചെയ്യണം. ഇതൊക്കെ ഖിയാമത്ത് നാളിന്റെ കടുത്ത വളരെ അടുത്ത അടയാളങ്ങളായിട്ട് തങ്ങൾ പറഞ്ഞതാ. പാട്ടുകാടികളും സംഗീത ഉപകരണങ്ങളും രംഗത്ത് വരിക. അതൊക്കെ ഇന്ന് ഈ സമുദായത്തിന്റെ അവസാനം വന്ന ആളുകൾ ആദ്യം കഴിഞ്ഞുപോയ മഹാന്മാരെ ആക്ഷേപിക്കുന്ന കാലഘട്ടം വന്നാൽ പുത്തനാശയക്കാര് മുജാഹിദ് ജമാഅത്ത് ഇസ്ലാമി തബ്ലീഗ് ജമാഅത്ത് സലഫി ഞങ്ങളാ ഖുർആൻ ഞങ്ങളാ തൗഹീദ് അങ്ങനെ പറഞ്ഞിട്ട് ഉള്ള ആളുകൾ പൂർവകാല നമ്മുടെ പൂർവീകർ നമ്മിലേക്ക് കൈമാറിയ ആശയാദർശങ്ങൾ അത് ശിർക്കാണെന്നും കുഫ്രാണെന്നും നരകത്തിലാണെന്നും തെറ്റാണെന്നും പറഞ്ഞ് വല്ല പുത്തൻവാദിയും നമ്മെ സമീപിച്ചു കഴിഞ്ഞാൽ ഉപ്പാബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അസ്ഹാബിനെ സാക്ഷ്യപ്പെടുത്തി മുസ്ലിം ഉമ്മത്തിനെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട് ഫയ്യാക്കും നിങ്ങളെ നിങ്ങൾ സൂക്ഷിക്കുക വയ്യാഹും അവരെ നിങ്ങൾ സൂക്ഷിക്കുക ലാ യുദല്ലൂനക്കും നിങ്ങൾ വഴികേടുത്തരത്തിൽ അകപ്പെടണ്ട ും നിങ്ങൾ ഫിത്തനയിൽ കൊടുങ്ങാതെ പരിശുദ്ധ ഇസ്ലാം അല്ല തൃപ്തിപ്പെട്ട മതം ഇസ്ലാമാണെന്ന് ഖുർആൻ സാക്ഷ്യപ്പെടുത്താണ്. ഏതാണ് ഇസ്ലാം? ഖുർആൻ അവതരിച്ച റഹ്മത്തുൽ ആലമീനായ തങ്ങളാണ് നമുക്ക് വിവരിച്ചു തന്നത് ഇസ്ലാം. ഖാൽ മാ അന അലൈഹി വസ്ഹാബി, ഞാനും എന്റെ സ്വഹാബത്തും ഏതൊരാശയത്തിനുമല്ല. ആ ആശയം സ്വഹാബത്തിൽ നിന്ന് അയിമ്മത്തിലൂടെ പരിശുദ്ധ ഖുർആനിന്റെ മുഫസ്സറുകളിലൂടെ അഖീദയുടെ ഉലമാഇലൂടെ കറാമത്തിന്റെ അഹലുകാരായ വലിയ വലിയ ഔലിയായിലൂടെ ആലിഫീങ്ങളിലൂടെ മുത്തഖീങ്ങളായ സയ്യിദന്മാരിലൂടെ ഉലമാഇലൂടെ നമ്മിലേക്ക് കൈമാറി കിട്ടിയ പാരമ്പര്യമുള്ള കണ്ണിമുറിയാത്ത സത്യപ്രസ്ഥാനം അത് സുന്നി പ്രസ്ഥാനം മാത്രമാണ്, അത് അഹ്ലു സുന്ന മാത്രമാണ്, സുന്നത്ത് ജമാഅത്ത് മാത്രമാണ്. ആ സുന്നി പ്രസ്ഥാനത്തിൽ അടിയുറച്ച് ഒരു പുത്തനാശയങ്ങളിലും അകപ്പെടാതെ ചെറിയ കാല ആയുസ് അള്ളാഹുവിന്റെ പൊരുത്തത്തിൽ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹബ്ബത്തിനായി സമർപ്പിക്കാൻ നമുക്ക് കഴിയണം. ജീവിതത്തിൽ സംഭവിച്ച തെറ്റുകുറ്റങ്ങളൊക്കെ അള്ളാഹുവിനോട് കരഞ്ഞു പറഞ്ഞ് മാപ്പ് പറഞ്ഞ് വളരെ ഷറഫുള്ള റമദാനു ഷരീഫിനെ ക്ലിയറായ മനസ്സോടെ സ്വീകരിക്കാൻ നമുക്ക് കഴിയണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. എല്ലാവരും കാടാമ്പുഴ ജാറത്തുങ്കൽ സ്വലാത്ത് ഈ മാസം മെയ് മാസം 7-ാം തീയതിയാണ്. വയാറ് സ്വലാത്ത് മെയ് 11-നാണെന്ന് ഒന്നുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങളോടൊക്കെ പറയുകയാണ്, ഇവിടെയുള്ള പള്ളി നിർമ്മാണത്തിന് വേണ്ടി ആവുന്ന സഹായങ്ങൾ നിങ്ങളൊക്കെ ഈ സംഘാടകർക്ക് കമ്മിറ്റിക്കാർക്ക് ചെയ്തു കൊടുക്കണം. അതുപോലെ നടന്നു വരുന്ന ഇവിടെ മുമ്പ് നടന്നിരുന്ന ദർസ് ഇപ്പം അസൗകര്യം കാരണം നിർത്തിവെച്ചെന്നാണല്ലോ പറഞ്ഞത്. ഇപ്പം ഉണ്ടോ ദർസ്? ഉണ്ടോ? ഇല്ല. അപ്പൊ ഇനി ആ ദർസ് ഒരു നാടിന്റെ 100 ദർസ്. എൽമ് എന്ന് പറഞ്ഞാൽ ഫൈനൽ അൽമ നൂറുല്ലാഹി ഹഖ വ നൂറുല്ലാഹി ലാ യുഅ്താ ലിആസി, അല്ലാഹുവിന്റെ നൂറാകുന്ന എൽമ്. ആ എൽമ് സമ്പാദിക്കുന്ന മുതഅല്ലിം മൻ സലക തരീഖൻ യൽതമിസു ഫീഹി ഇൽമൻ സഹലല്ലാഹു ലഹു ബിഹി തരീഖൻ ഇലൽ ജന്ന, ഇൽമിന്റെ വഴിയിലേക്ക് പ്രവേശിച്ച മതവിദ്യാർത്ഥി മുതഅല്ലിമിന് സ്വർഗീയ വഴി അല്ലാഹു എളുപ്പമാക്കി എന്നാ തങ്ങൾ പറഞ്ഞത്. അങ്ങനെയുള്ള മുതഅല്ലിമിനെ സംരക്ഷിക്കാൻ കഴിഞ്ഞാൽ അവരെ വാർത്തെടുത്ത് അവരെ അലിമീങ്ങളാക്കി ഈ ഉമ്മത്തിന് സേവനം ചെയ്യുന്ന ഈ ഉമ്മത്തിന് നേതൃത്വം നൽകുന്ന ഈ ചെയ്യുന്ന അലിമീങ്ങളാക്കി അവരെ നാം വളർത്തിക്കൊണ്ടുവരാൻ ആവശ്യമായത് ചെയ്താൽ അത് നമുക്ക് മരണം സംഭവിച്ചാലും നമ്മുടെ കൂട്ടുകുടുംബത്തിന് വാപ്പ വാപ്പ ഉമ്മ ഉമ്മായിട്ട് അങ്ങനെ അങ്ങോട്ടൊക്കെ മരണപ്പെട്ടവരുൾപ്പെടെ നമ്മുടെ ഈ സവാബിന് കൂലിക്ക് കുറവ് വരാതെ അള്ളാഹു ആ കൂലി ഏറ്റി നിലനിർത്തുന്ന വലിയ പുണ്യമുള്ള വിഷയമാണ് എൽമിനെ സഹായിക്കുക, എൽമിനെ ഏറ്റെടുക്കുക, ദർസ് നിലനിർത്തുക, ദർസിലെ മുതഅല്ലിമീങ്ങളെ ഏറ്റെടുക്കുക, ആവശ്യമായത് ചെയ്യുക എന്നുള്ളത്. അതുകൊണ്ട് കമ്മിറ്റിക്കാരും നാട്ടുകാരും ഇവിടെ ദർസ് തുടങ്ങാനും ആ ദർസ് നിലനിർത്താനും ആവശ്യമായ എല്ലാം ചെയ്തു കൊടുക്കാനും വിശ്വാസി ജനങ്ങൾ തയ്യാറാകണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തി ഇൻഷാ അള്ളാഹ് ദുആയിലേക്ക് കടക്കുന്നു. അള്ളാഹു നമ്മ കബൂൽ ചെയ്യട്ടെ. നമ്മുടെ ഖാളി അവിടെ ഉണ്ട്, അള്ളാഹു അവർക്ക് ആഫിയത്തിന് കൊടുക്കട്ടെ. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
الذي أنعم علينا وهدانا إلى دين الإسلام حمدا يوافي نعمه ويكافئ مزيدا يا ربنا لك الحمد كما ينبغي لجلال وجهك وعظيم سلطانك سبحانك لا نحصي ثناء عليك أنت كما أثنيت على نفسك فلك الحمد حتى ترى الله الصلاة والسلام عليك يا سيدنا يا رسول الله صلى الله عليه وسلم خذ بأيدينا قلت حيلتنا أعثنا انظرنا أدركنا يا رسول الله صلى الله عليه وسلم اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آل سيدنا ومولانا محمد كما صليت وسلمت وباركت على سيدنا إبراهيم وعلى آل سيدنا إبراهيم في العالمين إنك حميد مجيد يا كريم يا الله يا رحمن يا الله يا رحيم يا الله يا ملك يا الله يا قدوس يا الله يا سلام يا الله يا مؤمن يا الله يا مهيمن يا الله يا عزيز يا الله يا جبار يا الله يا متكبر يا الله يا خالق يا الله يا بارئ يا الله يا مصور يا الله يا قهار يا الله يا رزاق يا الله يا وهاب يا الله يا تواب يا الله يا منتقم يا الله يا عفو يا الله يا رؤوف يا الله يا مالك الملك يا الله يا ذا الجلال والإكرام يا الله إنا نرفع أكفنا إليك راعبين في فضلك راجين من رحمتك متوسلين بجميع من علمت إليك يا ربنا പരിശുദ്ധ ശഅബാനിൽ മഹനീയ രാത്രിയിൽ റഹ്മത്തുൽ ആലമീൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വസീലയാക്കി നിന്റെ സ്വാലിഹീങ്ങളെ വസീലയാക്കി നിന്നിലേക്ക് ഉയർത്തിയ കൈകളെ ഖായിബാക്കാതെ ഖബൂലാക്കണം റഹ്മാൻ ഈ മുതബറക്കായ സദസ്സിലും ജീവിതത്തിലും പറഞ്ഞ മുഴുവൻ സ്വലാത്തുകളും സലാമുകളും ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മദ്ഹകളും മഹനീയ ഹളറത്തിലേക്ക് എത്തിക്കണം അല്ലാഹ് അവിടത്തോടുള്ള ഹബ്ബനാൽ ഞങ്ങളെ കൽബ് നിറയ്ക്കണം റബ്ബേ അവിടത്തോടുള്ള ഇഷ്ഖ് ഞങ്ങൾക്ക് വർദ്ധിപ്പിക്കണം റഹ്മാൻ അവിടുന്ന് പഠിപ്പിച്ച അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിന്റെ ഖാദിമീങ്ങളായി റബ്ബാകുന്ന നീ ഞങ്ങളെ കബൂലാക്കണം റഹ്മാനേ ഞങ്ങളുടെ ഓരോ വാക്കുകളും പ്രവർത്തനങ്ങളും നിന്റെ ദീനിന്റെ പ്രവർത്തനമായി സ്വീകരിക്കണമല്ലോ സാധുക്കളായ ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച സകല തെറ്റുകുറ്റങ്ങളും റഹ്മത്തുൽ ആലമീനായ തങ്ങളെ കൊണ്ട് മാപ്പാക്കണം റഹ്മാൻ ഞങ്ങളുടെ ദോഷങ്ങളെ കൊണ്ട് സൃഷ്ടിക്കല്ല അല്ലോ ദോഷങ്ങൾ കാരണം പരാജിതരിൽ പെടുത്തല്ല റബ്ബേ റബ്ബനാ വലംനാ അംഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിദീൻ ദോഷങ്ങൾ കാരണം ബലാഹുകൾ നൽകല്ല അല്ലോ ഞങ്ങളിൽ ഒരാൾക്കും താങ്ങാൻ കഴിയാത്ത രോഗങ്ങളും പരീക്ഷണങ്ങളും നീ നൽകല്ല റഹ്മാൻ നിന്റെ സ്വാലിഹീങ്ങളെ കൽബ് പോലെ ഞങ്ങളെ കൽബ് നന്നാക്കി തരണം അല്ലാഹ് കിബർ ഹസദ് റിയാ ഉജബ് നിഫാഖ് ശഹവത്ത് പോലുള്ള മുഴുവൻ ദുസ്വഭാവങ്ങളും കൽബിൽ നിന്നും ജീവിതത്തിൽ നിന്നും നീക്കിത്തരണം റഹ്മാൻ യാ ഹയ്യു യാ ഖയ്യൂം അഹി ഖുലൂബനാ ബിനൂരി മഅരിഫതിക യാ റബ്ബുൽ ആലമീൻ യാ റഹ്മാനു യാ അല്ലാഹ് യാ റഹീമു യാ അല്ലാഹ് يا ملك يا الله ليس لدينا عمل يقربنا اليك بعد الايمان الا محبه انبيائك واوليائك وعلماء دينك والصالحين نسالك بحقهم نور قلوبنا بنور معرفتك وهدايتك واملأ قلوبنا بمحبتك ومحبه حبيبك سيدنا محمد സല്ലല്ലാഹു അലൈഹി വസല്ലം ദിക്റുകൊണ്ട് ഖൽബ് ഹയാതാക്കണം അല്ലാഹ് ഈമാൻ ഏറ്റിത്തരണം അല്ലാഹ് തഖ്വ ഏറ്റിത്തരണം അല്ലാഹ് നാഫിയ ഇൽമിനെ വർദ്ധിപ്പിക്കണം അല്ലാഹ് വറഇ ഏറ്റി നിലനിർത്തണം അല്ലാഹ്
അഹറാമല്ലെന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണം റബ്ബെ. അഹറാമുമായി ബന്ധപ്പെടുത്തി ഞങ്ങളെ നശിപ്പിക്കല്ല അല്ലോ. ഞങ്ങളെ ഇസ്സത്തിന് കോട്ടം വരുത്തല്ല റബ്ബെ. ഞങ്ങളെ അയ്ബുകൾ നീ മറക്കണം റഹ്മാൻ. നിന്റെ സ്വാലഹീങ്ങളെ ഞങ്ങൾക്ക് കാവലാക്കി തരണം അല്ലോ. ഞങ്ങളെ ചെറുപ്പത്തിൽ പോറ്റി വളർത്തിയ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, ഉസ്താദുമാർ, മശായിഖന്മാർ, ശിഷ്യന്മാർ, ഞങ്ങളെ സ്നേഹിച്ചവർ, സഹായിച്ചവർ, ഭക്ഷണം നൽകിയവർ, ബന്ധപ്പെട്ട് ദ്വാരക്കാൻ ഏൽപ്പിച്ച് ഈ മജ്ലിസുമായി സഹായിച്ച് സഹകരിച്ച് ദ്വാരക്കാൻ പറഞ്ഞവർ, ബായാറ് സ്വലാത്തിലും കടാമ്പുഴ ജാറത്തിങ്ങൽ സ്വലാത്ത് മജ്ലിസ് ഉൾപ്പെടെ അഹ്ലു സുന്നയുടെ ഞങ്ങളുടെ സംരംഭങ്ങളുമായി സ്നേഹികളായ സഹകാരികളായ ദ്വാരക്കാൻ കടപ്പെട്ട ലോകമെമ്പാടുമുള്ള ഇഷ്ടജനങ്ങൾ, എല്ലാ തെറ്റുകുറ്റങ്ങൾ ഞങ്ങൾക്കും അവർക്കും ഉപ്പാപ്പ സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് മാപ്പാക്കണം റഹ്മാൻ. അവരുടെയും ഞങ്ങളുടെയും കാര്യങ്ങൾ എളുപ്പമാക്കണം അല്ലാഹ്. വിഷമങ്ങൾ തീർക്കണം അല്ലാഹ്. ബുദ്ധിമുട്ടില്ലെന്ന് സലാമത്ത് നൽകണം അല്ലാഹ്. മാരകമായ ക്യാൻസർ ഉൾപ്പെടെ വിവിധ രോഗങ്ങളാൽ വിഷമിക്കുന്നവർ ഞങ്ങളിലും പറയപ്പെട്ടവരിലുമുണ്ട്. അല്ലാഹ് നീ ഷാഫിയാണ് റബ്ബേ, കാഫിയാണ് അല്ലാഹ്, ശിഫാ നിന്റെ ഔദാര്യമാണ് റബ്ബേ. റഹ്മത്തുൽ ലിൽ ആലമീൻ സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് ആര് ക്യാൻസർ അടക്കം ഏത് രോഗത്താൽ വിഷമിക്കുന്നു കാമിലായ ആഫിയത്ത് നൽകണം അല്ലാഹ്, പൂർണമായ സുഖം നൽകണം അല്ലാഹ്. ഞങ്ങളിൽ ഒരാൾക്കും സ്നേഹികൾക്കും താങ്ങാൻ കഴിയാത്ത ക്യാൻസർ അടക്കം ഒരു രോഗങ്ങളും പരീക്ഷണങ്ങളും നൽകല്ല റഹ്മാൻ. ബ്ലഡ് ക്യാൻസർ സുഖപ്പെടുത്തണം അല്ലാഹ്. ബ്രെയിൻ ട്യൂമർ സുഖപ്പെടുത്തണം അല്ലാഹ്. കൈലവീക്ക ക്യാൻസർ അന്നനാളത്തില് ശ്വാസകോശത്തില് ബ്രസ്റ്റില് വയറ്റില് സ്വകാര്യ അവയവങ്ങളിൽ വരെ ക്യാൻസർ പിടിപെട്ടിട്ട് അതിദാരുണമായി വ്രണപ്പെട്ട മുറിവുകളിൽ നിന്ന് പുഴുക്കൾ പോലും പുറത്തു വരുന്ന അവസ്ഥയിൽ നീ പരീക്ഷിച്ച രോഗികളുണ്ട്. ഉപ്പാപ്പ സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് ശിഫ നൽകണം റഹ്മാൻ. കാഴ്ചയില്ലാത്തവർക്ക് കാഴ്ച നൽകണം അല്ലാഹ്. കേൾവിയില്ലാത്തവർക്ക് കേൾവി നൽകണം അല്ലാഹ്. മന്ദബുദ്ധിയുള്ളവരെ ബുദ്ധി ശരിപ്പെടുത്തണം അല്ലാഹ്. അവസ്മാരം ഫീഡ്സ് സുഖപ്പെടുത്തണം അല്ലാഹ്. സംസാരിക്കാത്തവരെ നീ സംസാരിപ്പിക്കണം അല്ലാഹ്. നടക്കാത്തവരെ നീ നടത്തണം റഹ്മാൻ. ഹാർട്ടിന്റെ ബ്ലോക്ക് നീക്കണം റബ്ബേ. ഹാർട്ടിന്റെ ഓൾസ് ശരിപ്പെടുത്തണം അല്ലാഹ്. അറ്റാക്ക് സുഖപ്പെടുത്തണം റബ്ബേ. കിഡ്നിയുടെ തകരാറ് മാറ്റണം അല്ലാഹ്. ഡയാലിസിസ് ഇല്ലാതെ സുഖമാക്കണം റഹ്മാൻ. കിഡ്നിയിലും മൂത്രത്തിലും കല്ലുള്ളവരുണ്ട്. മൂത്രമൊഴിക്കുമ്പോൾ രക്തമൊഴുകുന്നവരുണ്ട്. മൂത്രത്തിന് പൈപ്പിട്ടവരും നിയന്ത്രണമില്ലാതെ പോകുന്നവരുമടക്കം നീ ശിഫയാക്കണം റഹ്മാൻ. വയറുവേദന സുഖപ്പെടുത്തണം അല്ലാഹ്. അലർജി സുഖപ്പെടുത്തണം അല്ലാഹ്. ആസ്മ സുഖപ്പെടുത്തണം അല്ലാഹ്. ശ്വാസമുട്ട് സുഖപ്പെടുത്തണം അല്ലാഹ്. ചെന്നിക്കുത്ത് മൈഗ്രെയിൻ ഉൾപ്പെടെയുള്ള സകല തലവേദനകളും നീ ശിഫയാക്കണം റഹ്മാനെ. അർഹമുറഹിമായ അൽ മലിക്കുൽ ജബ്ബാറായ അല്ലാഹ്, പൈൽസിൻ്റെ അർഷസിൻ്റെ അസ്ഥി തേയ്മാനം, ഡിസ്കിൻ്റെ തകരാറ്, വെരിക്കോസ് അടക്കം നീ ശിഫയാക്കണം റഹ്മാൻ. കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്. എല്ലാ കടങ്ങളും വീട്ടാൻ ഖൈറിൻ്റെ വഴി എളുപ്പമാക്കണം റഹ്മാനെ. നീ നൽകിയ മുഴുവത്തിലും ബർക്കത്തേറ്റി തരണം റഹ്മാനെ. ആര് ഈ അടുത്തും മറ്റുമായി ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞിട്ടുണ്ടോ ദറജ ഉയർത്തണം അല്ലാഹ്. മക്കളില്ലാത്തവർക്ക് ഖൈറായ മക്കളെ നൽകണം റഹ്മാനെ. ഉള്ള മക്കളെ സ്വാലഹീങ്ങളാക്കണം റഹ്മാനെ. ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണം അല്ലാഹ്. കല്യാണപ്രായമെത്തിയവർക്ക് ഖൈറായ ഇണകളെ നൽകണം റഹ്മാനെ. വീടില്ലാത്തവർക്ക് ഖൈറായ വീട് നൽകണം റഹ്മാനെ. ഞങ്ങളെ ദർസിലും അൽമിലും സ്ഥാപനങ്ങളിലും കൃഷിയിലും ജോലിയിലും ബിസിനസ്സിലും എല്ലാത്തിലും പറക്കത്തേറ്റി തരണം റഹ്മാനെ. സകല സിഹറും ഞങ്ങളിൽ നിന്ന് ബാത്തിലാക്കണം അല്ലാഹ്. അയിന് നശിപ്പിക്കണം അല്ലാഹ്. ശൈത്വാനെ ഹലാക്കാക്കണം റഹ്മാനെ. സകല ശത്രുക്കളെ ഷെറിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണം റഹ്മാനെ. എൻ്റെ പ്രത്യേകമായ ഹിഫ്ള നിലനിർത്തണം റഹ്മാനെ. ഒരുപാട് കാലം ഭാര്യമാരുടെ സ്വഭാവം നന്നാക്കണം അല്ലാഹ്. ഭർത്താക്കന്മാരുടെ സ്വഭാവം നന്നാക്കണം അല്ലാഹ്. കുടുംബജീവിതത്തിലെ പണക്കങ്ങളും പ്രശ്നങ്ങളും നീക്കി സ്നേഹത്തിലും സന്തോഷത്തിലും ആക്കണം അല്ലാഹ്. സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി മറ്റൊരാളെ മുമ്പിൽ തലകുനിക്കേണ്ട അവസ്ഥയിൽ റബ്ബാകുന്ന നീ ഞങ്ങളെ പരീക്ഷിക്കല്ല അല്ലാഹ്.
ഉപ്പാപ്പ സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മുഹബ്ബീങ്ങളായി ഇനി ഞങ്ങളെ കബൂലാക്കിയിട്ട് ഒരുപാട് കാലം തങ്ങളായി മത്ത് കണ്ടതുപോലെ യഖ്ലത്തിലും മനാമിലും പല പ്രാവശ്യം കാണാനും സിയാറത്ത് ചെയ്യാനും ഹജ്ജ് ഉംറ മഖ്ബൂലായ നിലക്ക് നിർവഹിക്കാനും അവസരം വർദ്ധിപ്പിക്കണം റഹ്മാനെ. സുന്നത്ത് ജമാഅത്തിൻ്റെ ഖിദ്മയിൽ ലോകം മുഴുക്കെ തങ്ങളെ മഹബത്ത് പ്രചരിപ്പിക്കാനുള്ള എല്ലാ തൗഫീഖും ഏറ്റി നിലനിർത്തിയിട്ട് അവസാനം നീ നിശ്ചയിച്ച ടൈം ഞങ്ങൾക്ക് വന്നെത്തിയാൽ എത്ര വലിയ തെറ്റ് ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിലും റഹ്മത്തുല്ലിൽ ആലമീനായ തങ്ങളെ കൊണ്ട് നീ ഞങ്ങൾക്ക് മാപ്പാക്കിയിട്ട് ഞങ്ങൾ വുളൂലുള്ള സമയം ഖൈറാത്തുകളുമായി ബന്ധപ്പെടുമ്പോൾ സ്വാലിഹീങ്ങളുടെ ഹദറത്തിൽ നിന്റെ ഹബീബിനെ അറിഞ്ഞ് അഹാദാ മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് പറഞ്ഞ് ഈമാനോടെ തബസ്സുമിലായി കലിമത്തു തൗഹീദ് ഉച്ചരിച്ച് പിരിയാൻ ഈ മഹനീയ മജ്ലിസ് ഞങ്ങൾക്ക് കബൂലാക്കി തരണം റഹ്മാൻ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലഅനാ റമളാൻ ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم آمين برحمتك يا أرحم الراحمين وصلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين سبحان ربك رب العزة عما يصفون وسلام على المرسلين അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ആരും ഈ മജ്ലിസിൽ വെച്ച വെള്ളം മന്ദിരിക്കാൻ രണ്ടാമത് കാണിക്കേണ്ടതില്ല. ഈ സദസ്സിൽ വെച്ച വെള്ളം തന്നെ അഫറുള്ള വെള്ളമാണ്, അത് മന്ദിരിക്കാൻ കാണിക്കേണ്ടതില്ല. എല്ലാവരും പരമാവധി സദഖ ഈ സദസ്സിൽ തരണം. എൻ്റെ കയ്യിൽ തരുന്നത് പോലെ ഉസ്താദിൻ്റെ ഖാദിയുടെ കയ്യിൽ എല്ലാവരും കൊണ്ടുവന്ന് കൊടുക്കണം. എല്ലാവരും സദഖ കൊണ്ടുവന്ന് കൊടുക്കുക. അവർ കുറച്ച് മുമ്പ് കേൾക്കും. അള്ളാഹു റഹ്മത്ത് ചെയ്യട്ടെ. ആരും സദഖ കൊടുക്കാതെ പോകരുത്. അള്ളാഹു ബർക്കത്താക്കി തരട്ടെ. വായാർ തങ്ങളുടെ നാട്ടിൽ